ഒരു ക്വസ്റ്റ്യൻ, ടി ഇസ് ഈക്വൽ ടു 2π√ L/G ചോദിക്കുകയാണ്. ഈ ഇക്വേഷൻ ഡയമെൻഷനലി കൺസിസ്റ്റന്റ് ആണോ ചോദിക്കുകയാണ്. വേർ ഒക്കെ തരും. ടി എന്ന് പറഞ്ഞാൽ ടൈം പീരീഡ് ആണ്. ടി എന്താ മക്കളെ? ടി എന്താണ്? ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈം പീരീഡ് ആണ്, ടൈം ആണ്. 2π പിന്നെ അത് റേഡിയൻ ആണ് സാധനം, അതിന് നമുക്ക് എന്തില്ല, ഡയമെൻഷൻ ഇല്ല. സോ നമുക്ക് ഒഴിവാക്കാം. സോ പിന്നുള്ളത് L ആണ്, അത് ലെങ്ത് ആണ്, അത് ലെങ്ത് ആണ്. G എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ആണ്, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. ഓക്കെ, നൗ ലിസൺ, ഇവിടെ ഇവിടെ ഈ ഒരു ഇക്വേഷൻ ഡയമെൻഷനലി കൺസിസ്റ്റന്റ് ആണോ അല്ലേ ചോദിച്ചാൽ ഞാൻ ഈ പറയുന്ന രീതി അങ്ങോട്ട് ആൻസർ ചെയ്താൽ മതി. നോക്കിക്കോ, ആദ്യം ഡയമെൻഷൻ ഫോർമുല, ഡയമെൻഷണൽ ഫോർമുല ഓഫ് RHS. ആരാ RHS ഉള്ളു? ടൈം, ടി. അവന് ഡയമെൻഷൻ ഫോർമുല എന്താ മക്കളെ? ടൈം ഡയമെൻഷൻ ഫോർമുല ടി അല്ലേ? യെസ് ഓർ നോ? ആദ്യം ഇത് എഴുതി, ആൻസർ ഇങ്ങനെ എഴുതി, ആദ്യം എഴുതി വെച്ചു. ഇനി അടുത്തത് ഡയമെൻഷണൽ ഫോർമുല, ഡയമെൻഷണൽ ഫോർമുല ഓഫ് സോറി RHS അല്ല മക്കളെ, സോറി പറഞ്ഞ മാറി പോയി, LHS ആട്ടോ. LHS. ഓക്കെ, ഇത് RHS ന്റെ പറഞ്ഞോ. വാട്ട് ഈസ് ഡയമെൻഷണൽ ഫോർമുല ഫോർ RHS? റൈറ്റ് സൈഡ് ആള്, ഇതാ ഇയാള്, അയാളുടെ ഡയമെൻഷൻ ഫോർമുല കാണാൻ പോവാണ്. അത് എന്താ മക്കളെ ഉള്ളത് നോക്കിക്കേ, എന്താ വരുന്നത്? റൂട്ട് ഓഫ് L/G ഉണ്ട്. എന്തുണ്ട്? റൂട്ട് ഓഫ് L/G. ഇവ ഡയമെൻഷൻ ഫോർമുല പറയുമ്പോ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എല്ലിന്റെ ഡയമെൻഷൻ ഫോർമുല മീറ്റർ ആണ്. ആദ്യം മീറ്റർ യൂണിറ്റ് പറഞ്ഞോ, യൂണിറ്റ് എഴുതിക്കോ, മീറ്റർ. ഓക്കെ, ഡിവൈഡ് ബൈ ഇയാളുടെ ജീന്റെ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്, ശരിയല്ലേ? ആണ്. ഒരു റൂട്ട് ഇല്ലേ, റൂട്ട് ഉണ്ട്. ഇവരെ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട കേട്ടോ മക്കളെ. ഓക്കെ, നൗ അപ്പൊ സംഭവിക്കുക, ഈ മീറ്ററും കട്ടാവും, ഈ സെക്കൻഡ് സ്ക്വയർ മുകളിൽ കയറും. അപ്പൊ എന്താ മക്കളെ വരിക? റൂട്ട് ഓഫ് സെക്കൻഡ് സ്ക്വയർ എന്ന് വരും അല്ലെ. ആ റൂട്ടിന്റെ പുറത്തേക്ക് വരുമ്പോ സെക്കൻഡ് സ്ക്വയർ ആയതുകൊണ്ട് പുറത്തേക്ക് വരുമ്പോ സെക്കൻഡ് ആവും, ശരിയല്ലേ? സെക്കൻഡ് പറയുമ്പോൾ എന്താ, അത് ഡയമെൻഷൻ ഫോമിൽ എന്താ വരിക? ടി, ടി ആണ് വരിക. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഡയമെൻഷൻ ഫോമിൽ എന്താ മക്കളെ വരിക? വെറും ടി എന്നാ വരിക. ക്ലിയർ ആയിന്ന് വിചാരിക്കുന്നു. കാരണം ഇതിന്റെ യൂണിറ്റ് എന്താ വരല്, റൂട്ട് ഓഫ് L/G യൂണിറ്റ് എന്താ വന്ന്? സെക്കൻഡ് എന്നാ വന്ന്. സെക്കൻഡ് ആയതുകൊണ്ട് ആ സെക്കൻഡ് ഡയമെൻഷൻ ഫോമിൽ എന്താ മക്കളെ വരിക? ടി എന്നാ വരിക. സോ ഡയമെൻഷൻ ഫോർമുല ഓഫ് RHS ടി ആണ്. ഓക്കെ, റെഡി? നൗ ലിസൺ, ഇനി ശ്രദ്ധിക്കുക, ഇനി ശ്രദ്ധിക്കുക, ഇനി ശ്രദ്ധിക്കുക. അപ്പൊ ഇത് രണ്ടും എന്താന്ന് മനസ്സിലായടാ, ഇത് രണ്ടും എന്താന്ന് മനസ്സിലായി, ആ ടി ആന്ന് മനസ്സിലായി. സോ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എഴുതാ എന്ത്? ഡയമെൻഷണൽ ഫോർമുല ഓഫ് LHS ഈസ് ഈക്വൽ ടു ഡയമെൻഷണൽ ഫോർമുല ഓഫ് RHS. സോ ദ ഇക്വേഷൻ ഈസ് ഡയമെൻഷണലി കൺസിസ്റ്റന്റ്. The centripetal force, question എന്താണ്? Centripetal force depends on, ആരൊക്കെ depend ചെയ്യാന്ന് പറയും? Centripetal force depends on mass. ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള question ആണോ മക്കളെ? Mass, പിന്നെ speed അല്ലെങ്കിൽ velocity and radius എന്ന് പറയും. ഓക്കെ, ഇത്ര പറയും. അപ്പൊ പറയാണ്, centripetal force of a body depends on mass, speed and radius of circular path of that body എന്ന് പറയും. ഇത്രയും കൂടി പറയുള്ളൂ. എന്നിട്ട് പറയും, ഡെഡ്യൂസ് എ റിലേഷൻ ഫോർ FC അല്ലെങ്കിൽ സെൻട്രിപെറ്റൽ ഫോഴ്സ്. അപ്പൊ സെൻട്രിപെറ്റൽ ഫോഴ്സിന് നിങ്ങൾ എന്ത് ഡെഡ്യൂസ് ചെയ്യണം, എന്തുണ്ടാക്കണം? ഒരു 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 ഇക്വേഷൻ നിങ്ങൾ ഉണ്ടാക്കണം. സർ ഇതെങ്ങനെ മൂവ് ചെയ്യേണ്ടത്? ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ത് ചോദിച്ചാലും ഞാൻ ഈ പറയുന്ന രീതിയിലേ നിങ്ങൾ മൂവ് ചെയ്യാവൂ. ശ്രദ്ധിക്കണം, ലിസൺ. ആദ്യം FC ആദ്യം ഇത് ആർക്കാണ് ഇക്വേഷൻ ഉണ്ടാക്കേണ്ടത്? സെൻട്രിപെറ്റൽ ഫോഴ്സിന്. ഇനി അയാളെ ആരൊക്കെ ഡിപ്പെൻഡ് ചെയ്യുക? എമ്മും വിയും ആറും. അതങ്ങനെ ലെറ്ററിൽ എഴുതി വെക്കുക. മാസ്, സ്പീഡ്, റേഡിയസ് എന്നൊക്കെ പറയാം, അത് ലെറ്ററിൽ എഴുതി വെക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ അടുത്ത മൂവ്, മക്കളെ ഈ സ്റ്റെപ്പ് എന്നെ പഠിച്ചോ, ഇത് ചോദിക്കും, നമുക്ക് ആ മാർക്ക് കിട്ടുകയും ചെയ്യും. ശ്രദ്ധിച്ചാൽ മതി. സോ ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് ഒരു പ്രപ്പോർഷണാലിറ്റി, അത് ഡിപ്പെൻസ് എന്നുള്ള മീനിങ്ങാ. പ്രപ്പോർഷണൽ, ഓക്കെ, ബന്ധമുണ്ട്. ആരുമായിട്ടാ? എമ്മുമായിട്ട്. M/1 ആണോ M/2 ആണോ നമുക്ക് അറിയില്ല. സോ എമ്മുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ലീനിയർലി ഡിപ്പെൻഡന്റ് ആണോ, സ്ക്വയർ ഡിപ്പെൻഡന്റ് ആണോ, ക്യൂബിക്ക്, ഒന്നും നമുക്ക് അറിയില്ല. സോ പ്രപ്പോർഷണൽ ടു എം എഴുതുന്നു, റൈസ് ടു എ എന്ന് കൊടുക്കുന്നു. ഓക്കെ, എ എത്ര നമുക്ക് അറിയില്ല. Now, into V raised to B എന്ന് കൊടുക്കുന്നു. V raised to B. B യുണ്ടിയും ആ ബന്ധം എങ്ങനെ നമുക്ക് അറിയില്ല, ബന്ധം ഉണ്ട് എന്നേ അറിയുള്ളൂ. നെക്സ്റ്റ് വൺ ഈസ് റേഡിയസ് റേസ് ടു സി. കണ്ടോ, നൗ ലിസൺ, ഇനി ശ്രദ്ധിക്കടാ. നൗ ഇനി അടുത്ത സ്റ്റെപ്പില് FC ഈ പ്രപ്പോർഷണാലിറ്റി മാറ്റിയിട്ട് ഈക്വൽ ടു ആക്കുന്നു. ഈക്വൽ ടു ആക്കുമ്പോൾ ഒരു കോൺസ്റ്റന്റ് കെ കൊടുക്കുന്നു. അത് ലാസ്റ്റ് നിങ്ങൾക്ക് വണ്ണ് എന്ന് എഴുതാം, ഈ കെനെ വണ്ണ് എന്ന് എഴുതാം. ഓക്കെ, എന്തായാലും കെ കൊടുത്തു. ഓക്കെ, പിന്നെ ആരൊക്കെയുള്ള മക്കളെ? എം റേസ് ടു
എം റൈസ് ടു എ, വി റൈസ് ടു ബി, ആർ റൈസ് ടു സി സമ്മതമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ്, ഇത് പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റന്റ് ആണ്, അയാൾക്ക് ഡയമെൻഷൻ അല്ല, കേക്ക് ഡയമെൻഷൻ അല്ല. പക്ഷെ എമ്മിനുണ്ട്, വീക്കുണ്ട്, ആറിനുണ്ട്, ഡയമെൻഷൻ ഉണ്ട് അല്ലെ. ഓക്കെ, നൗ ലിസൺ, എഫിനും ഡയമെൻഷൻ ഉണ്ടല്ലോ, ഉണ്ട്. പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജീനിറ്റി ഓഫ് ഇക്വേഷൻ പ്രകാരം സമത്തിന്റെ ഇടത്തെ ഭാഗത്തുള്ള ആൾക്കും സമത്തിന്റെ വലത്തെ ഭാഗത്തുള്ള ആൾക്കും എന്ത് വേണം? സെയിം ഡയമെൻഷൻ ഫോർമുല വേണം. ആ ഒരു കോൺസെപ്റ്റ് ഇന്ന് മക്കളെ സിമ്പിളാടാ, സിമ്പിളാണ്, ശ്രദ്ധിക്ക്. ഇയാളുടെ ഡയമെൻഷൻ ഞാൻ ഇവിടെ എഴുതാൻ പോവാണ്, ഡയമെൻഷൻ ഫോർമുല എഴുതാൻ പോവാണ്. ഫോഴ്സിന്റെ പഠിച്ചു, എം എൽ ടി റേസ് ടു മൈനസ് ടു. മക്കളെ ഇത് കാണാതെ പഠിക്കണോ? വേണ്ട. എഫ് ഇസ് ഈക്വൽ ടു എം എ എന്നറിയാലോ, അവിടുന്ന് ഉണ്ടാക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കുക. പറഞ്ഞു മനസ്സിലായോ? ഫിസിക്സിന്റെ ഗുണത ഒക്കെ ബൈഹാർട്ട് ചെയ്യണ്ട, എന്താവശ്യമുണ്ടോ അപ്പൊ ഉണ്ടാക്കുക. ഞാൻ ഇപ്പൊ ഇത് ഇങ്ങോട്ട് എഴുതി, ഞാൻ എഴുതിയ എങ്ങനെ അറിയോ? എന്റെ മനസ്സിൽ എഫ് ഇസ് ഈക്വൾ ടു എം എ എന്നുള്ള കാര്യമുണ്ട്, എമ്മിന്റെ ഡയമെൻഷൻ എം ആന്നുള്ള അറിയാം, എന്റെ സിമ്പിളാ, എൽ ടി റേസ് ടു മൈനസ് ടു ആണ്. സോ എം എ എം ഇൻറ്റു എൽ ടി റേസ് ടു മൈനസ് ടു, അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. മൊമെന്റം മാസിന്റെ വെലോസിറ്റിയാ, മൊമെന്റം മാസിന്റെ വെലോസിറ്റിയാ, മാസിന്റെ എം, വെലോസിറ്റി എന്താ, എൽ ടി റേസ് ടു മൈനസ് വൺ. സോ എം എൽ ടി റേസ്, അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പറ്റുമ്പോൾ തെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, സൈഡിൽ എഴുതി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെ സിമ്പിൾ കാര്യങ്ങളാ മക്കളെ, കേട്ടോ. സോ ലിസൺ, ഓക്കെ, അപ്പൊ ഇതിന്റെ ഡയമെൻഷൻ നമ്മൾ എഴുതി. അടുത്ത എന്താ, കെ ഡയമെൻഷൻ അല്ല, ഒഴിവാക്ക്. പിന്നെ എം ഡയമെൻഷൻ ഉണ്ട്, എത്ര എം ഡയമെൻഷൻ, എം എൻ മാസിന്റെ എം എൻ എഴുതി. മോളിൽ റേസ് ടു എ എന്നിട്ടു, പവർ നമുക്ക് അറിയില്ലല്ലോ, അറിയില്ല. സോ അടുത്ത വി, സ്പീഡ്, സ്പീഡിന്റെ എൽ ടി റേസ് ടു മൈനസ് വൺ ആണ് അല്ലെ, റേസ് ടു എന്താ മക്കളെ, ബി. ഓക്കെ, നൗ സ്പീഡിന്റെ എഴുതി. ഇനി അടുത്ത റേഡിയസ്, റേഡിയസ് വരുമ്പോ നീളാണ് സാധനം. സോ എന്താ വരിക, നീളത്തിന്റെ മീറ്റർ, അതിന്റെ ഡയമെൻഷൻ ഉള്ള എല്ലാം വരിക അല്ലെ. അപ്പൊ എന്താ മക്കളെ വരിക, എൽ ഹോൾ റേസ് ടു സി, സമ്മതം അല്ലേ. അടുത്ത സ്റ്റെപ്പ് മക്കളെ, അടുത്ത സ്റ്റെപ്പില് എം ഉണ്ട്, എൽ ഉണ്ട്, ടി റേസ് ടു മൈനസ് ടു ഉണ്ട്, ഇസ് ഈക്വൽ ടു, പറഞ്ഞോ, ഇവിടെ എം എം റേസ് ടു എ ഉണ്ട്, ശരിയല്ലേ. ഇവിടെ ഒക്കെ ബ്രാക്കറ്റിൽ ഉള്ളിലേക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്യാം. എന്താ, എൽ റേസ് ടു ബി ഉണ്ട്, ടി റേസ് ടു മൈനസ് ബി ഉണ്ടാവും. എൽ റേസ് ടു വൺ ആണ്, വൺ ഇൻറ്റു ബി എന്താ, ബി. ടി റേസ് ടു മൈനസ് വൺ ഇൻറ്റു ബി എന്താ, ടി റേസ് ടു മൈനസ് ബി. ഇനി അടുത്ത് എൽ റേസ് ടു സി, എൽ റേസ് ടു സി. ഓക്കെ, ഇനി നമുക്ക് എം ഒക്കെ ഒരു ഒരുമിച്ച് ചെയ്താ, ഇവിടെ എം പറഞ്ഞ ഇവിടെ മാത്രമേ എം ഉള്ളൂ, അപ്പൊ എന്താ, എം റേസ് ടു എ എന്ന് എഴുതി. ഇനി ഇവിടെ വേറെ ഒന്നുമില്ല, ഇവിടെ എൽ റേസ് ടു ബി ഉണ്ട്, ഇവിടെ എൽ റേസ് ടു സി ഉണ്ട്. അപ്പൊ എൽ റേസ് ടു ബി ഇൻറ്റു എൽ റേസ് ടു സി, എൽ റേസ് ടു ബി ഇൻറ്റു എൽ റേസ് ടു സി എന്താ, എൽ റേസ് ടു ബി പ്ലസ് സി ആണ്, അത് മാത്സ് ആണേ. ഓക്കെ, സോ എൽ റേസ് ടു ബി പ്ലസ് സി എന്ന് എഴുതി. ഓക്കെ, സോ നമ്മള് ഇവൻ എഴുതി, എൽ എഴുതി. ഇനി അടുത്ത് ഓർഡർ എഴുതിയാൽ മതി, അടുത്ത് ടി ആണ്. പറഞ്ഞോ, ടി എന്ന് പറയുമ്പോ ഇവിടെ ടി ഒന്നുമില്ല, ഇവിടെ ടി ഉണ്ട്, മൈനസ് ബി ഉണ്ട്, പിന്നെ ഇവിടെ ടി ഇല്ല, അപ്പൊ കഴിഞ്ഞു, ഇത്രല്ലേ ഉള്ളൂ. ഓക്കെ, സോ ഇവിടെ നമ്മൾ എഴുതി എം എൽ ടി റേസ് ടു മൈനസ് ടു. സോ ലിസൺ, ഇത് രണ്ട് ഈക്വൽ ആവണമെങ്കിൽ ഇവിടുത്തെ എമ്മിന്റെ പവറിലാളും ഇവിടുത്തെ എമ്മിന്റെ പവറിലാളും സെയിം ആവണം. ദാറ്റ് മീൻസ് ഇവിടെ എമ്മിന്റെ പവറിൽ ഒന്നാണ്, എല്ലിന്റെ പവറിൽ ഒന്നാണ്, ടീന്റെ പവറിൽ മൈനസ് ടു ആണ്. സോ മക്കൾ പറഞ്ഞോ, ഇവിടെ എ എന്താ വരിക, എ ഷുഡ് ബി വൺ. എ കിട്ടി. അടുത്ത് ബി പ്ലസ് സി ഷുഡ് ബി വൺ. ബി പ്ലസ് സി എന്താവണം, ബി പ്ലസ് സി വൺ ആവണം. ഇനി അടുത്ത് മൈനസ് ബി, മൈനസ് ബി അപ്പൊ എന്താവണം, മൈനസ് ബി ഷുഡ് ബി മൈനസ് ടു. സോ മൈനസ് ബി ഷുഡ് ബി മൈനസ് ടു. മൈനസ് ബി മൈനസ് ടു ആണെങ്കിൽ ബി എത്രയായിരിക്കും, ടു ആയിരിക്കില്ലേ, ബി എത്രയായിരിക്കും, ടു ആയിരിക്കും. സോ നമുക്കിവിടെ എ കിട്ടി, ബി കിട്ടി, ഇനി സി കിട്ടിയാ മതി, അത് ഇവിടുന്ന് കിട്ടും. എങ്ങനെ കിട്ടും, ബി അറിയാം, സി കണ്ടൂടെ, പറഞ്ഞോ ബി എത്ര, രണ്ട്, ബി രണ്ടാണ്, പ്ലസ് സി ഇസ് ഈക്വൽ ടു വൺ ആണ്, സി ഇസ് ഈക്വൽ ടു വൺ മൈനസ് ടു ആണ്, സി ഇസ് മൈനസ് വൺ. സോ സി വാല്യൂ മൈനസ് വൺ. സോ എ കിട്ടി, ബി കിട്ടി, സി കിട്ടി. ഇതെന്ത് ചെയ്യാന്ന് ചോദിച്ചാല് ഈ എന്റെയും ബീന്റെയും സീന്റെയും വാല്യൂ ഇതാ, ഇത് ഇക്വേഷൻ നമ്പർ വൺ എന്ന് കൊടുത്താണ്ടി, ഇതാ ഈ ഇക്വേഷൻ അല്ലേ, ഈ ഇക്വേഷൻ ഡയമെൻഷൻ ആക്കി മാറ്റുന്നതിന് മുമ്പുള്ള ഈ ഇക്വേഷൻ, ആ ഇക്വേഷൻ എടുക്കുക. ആ ഇക്വേഷൻ എന്താ മക്കളെ, എഫ് സി ഇസ് ഈക്വൽ ടു
k into m raised to a, v raised to b, r raised to c. ശരിയല്ലേ? r raised to c. okay, so ഇവിടെ a ക്കും b ക്കും c ക്കും കിട്ടിയ വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്യ. so fc is equal to k into m raised to, m raised to a എത്ര കിട്ടി? a 1 നാ കിട്ടി. so m raised to 1. അടുത്ത v raised to, എടാ മക്കളെ b എത്ര കിട്ടി? b എത്ര കിട്ടി? 2. so v raised to 2. ഇനി r raised to, c എത്ര കിട്ടി? c എത്ര കിട്ടി? -1. so r raised to -1, that is equal to k into m into v square. r raised to 1 താഴേക്ക് എഴുതാ, അപ്പൊ എന്താ r raised to 1, അതായത് r എന്ന് വരും. you got it? so fc is equal to, ഈ ഇക്വേഷൻ വരും, if k is equal to, k ക്ക് 1 എന്ന് കൊടുക്കുകയാണെങ്കിൽ then fc is equal to m v square by r. ഇതാണ് ശരിക്കും സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ എന്ത് ഇക്വേഷൻ. ഇത്രയും ഡീറ്റെയിൽസും ഒക്കെ ഓക്കെ അല്ലേ?